ഇത് നളന്ദ സർവകലാശാല. ലോകത്തിന് മുൻപിൽ ഒരു നാൾ ഭാരതം തലയുയർത്തി നിന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളിൽ ഒന്ന്. ബീഹാറിൽ സ്ഥിതി ചെയ്യുന്ന നളന്ദ സർവകലാശാല സ്ഥാപിതമായ വർഷത്തെപ്പറ്റി ഇന്നും കൃത്യമായ വിവരണങ്ങൾ ലഭ്യമല്ല. ചൈനീസ് സഞ്ചാരിയായ ഹുവാങ് സാങ്ങിൻ്റെ വിവരണങ്ങൾ മാത്രമാണ് നമുക്കിന്ന് ലഭ്യമായിട്ടുള്ള ആധികാരിക രേഖകൾ. മറ്റു പല സഞ്ചാരികളും നളന്ദയെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ വിവരങ്ങൾ പ്രകാരം നളന്ദ ചുറ്റുമതിലുകൾ ഉള്ള വലിയ ഒരു 7-നില കെട്ടിടം ആയിരുന്നു. അകത്തേക്ക് പ്രവേശിക്കാൻ പൊതുവായ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു. ഓരോ നിലകളിലും വ്യത്യസ്ത വിഷയങ്ങളെ പഠിക്കാനുള്ള ക്ലാസ് മുറികളും അതിനെപ്പറ്റി ഗവേഷണം നടത്താനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. 7-ാമത്തെ നിലയിൽ വാനനിരീക്ഷണത്തിനുള്ള സൗകര്യവും ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഇതുകൂടാതെ പൊതുവായി ഒരു ലൈബ്രറിയും ധ്യാനമന്ദിരവും ഉണ്ടായിരുന്നതായി രേഖകളിലുണ്ട്. ഹുവാങ് സാങ്ങിൻ്റെ വിവരണ പ്രകാരം 2000-ലധികം അധ്യാപകരും 1000-ലധികം വിവിധ രാജ്യങ്ങളിലെ കുട്ടികളും ഇവിടെ ഉണ്ടായിരുന്നു. ഓരോ വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ അതിവിദഗ്ധരായ അധ്യാപകർ ഉണ്ടായിരുന്നത്രേ. ആയുർവേദ ആചാര്യന്മാരായ പലരും അതുപോലെ വിക്രമാദിത്യന്റെ സദസ്സിലെ നവരത്നകൾ എന്നറിയപ്പെട്ടിരുന്നവരിൽ പലരും ഇവിടെ വിദ്യാഭ്യാസം ചെയ്തിരുന്നതായി പറയപ്പെടുന്നു. വിവിധ വിഷയങ്ങളായ ആയുർവേദം, വൈമാനിക ശാസ്ത്രം, യന്ത്രസ്വരസ്യം, ജ്യോതിശാസ്ത്രം, ജ്യോതിഷം, ഗണിതശാസ്ത്രം, പ്ലാസ്റ്റിക് സർജറി എന്നിവ വേണ്ട ലോകത്തിലെ എല്ലാ വിദ്യകളും ഇവിടെ പഠിപ്പിച്ചിരുന്നതായി പറയുന്നു. ബക്തിയാർ ഖിൽജി എന്ന ക്രൂരനായ തുർക്കി സൈനിക തലവന്റെ ആക്രമണത്തോടെ നളന്ദ സർവകലാശാല തകർന്നു തരിപ്പണമായി. തങ്ങളുടെ മതത്തിൽ ഇല്ലാത്തതൊന്നും ഈ ലോകത്തിലെ നിലനിർത്തില്ല എന്ന് പറഞ്ഞ ഖിൽജി നളന്ദ തച്ചു തകർക്കാൻ സൈനികരോട് ആവശ്യപ്പെട്ടു. അവിടെയുണ്ടായിരുന്ന ബ്രാഹ്മണന്മാരെയും ബുദ്ധമതക്കാരെയും ഒന്നൊന്നായി കൊന്നുതള്ളി. അവിടെയുള്ള എല്ലാവരെയും മതം മാറാൻ ആവശ്യപ്പെട്ടു. അനുസരിച്ചവരെ വെറുതെ വിട്ടു, അല്ലാത്തവരെ തന്റെ വാളിനിരയാക്കി. മഹത്തായ ഈ സർവകലാശാലയിലെ താളിയോല ഗ്രന്ഥങ്ങൾ മുഴുവൻ അഗ്നിക്കിരയാക്കി. അത് കത്തിത്തീരാൻ മുഴുവൻ 3 മാസം എടുത്തു എന്ന് പറയുമ്പോൾ അവിടെയുള്ള ഗ്രന്ഥങ്ങൾ എത്രമാത്രമായിരുന്നു എന്ന് ഊഹിക്കാൻ പറ്റും. അന്ന് ഹുവാൻ സങ് ചൈനീസ് ഭാഷയിലേക്ക് തർജ്ജിമ ചെയ്ത അല്പം ഗ്രന്ഥങ്ങൾ മാത്രം ഇന്നും ബാക്കിയായി. ഇന്ന് വൈമാനിക ശാസ്ത്രം, യന്ത്രസർവസം പോലെയുള്ള ഗ്രന്ഥങ്ങളുടെ വിവരങ്ങൾ ഒന്നും കിട്ടാത്തതും അതുകൊണ്ട് തന്നെ. ഒരു നാൾ ഭാരതത്തിന്റെ യശസ് ലോകം മുഴുവൻ ഉയരത്തിൽ എത്തിച്ച ഈ സർവകലാശാല 2010 ഡോക്ടർ അബ്ദുൽ കലാമിന്റെ ശ്രമഫലമായി പുനർനിർമ്മിക്കാൻ ആരംഭിച്ചു. അന്ന് ആ സർവകലാശാല തകർത്തില്ലായിരുന്നു എങ്കിൽ ഭാരതത്തിന്റെ ചരിത്രം തന്നെ മറ്റൊന്നായനെ. ഭാരതത്തിന്റെ പുരാതനമായ നിഗൂഢമായ അറിവുകളെ ഇന്ന് ഭാരതത്തിനും ലോകത്തിനും അന്യമാകുമായിരുന്നില്ല. നളന്ദ സർവകലാശാലയിൽ ഉപയോഗിച്ചിരുന്ന സീലാണ് ചിത്രത്തിൽ. താങ്ക്സ് ഫോർ വാച്ചിങ് അവർ വീഡിയോ. നിങ്ങൾ കാണാനും കേൾക്കാനും അറിയാനും ആഗ്രഹിക്കുന്ന ഒരുപാട് വിഷയങ്ങളുടെ വീഡിയോയുമായി ഞങ്ങൾ എത്തും. ആ വീഡിയോകൾ ഒന്നും മിസ്സാവാതിരിക്കാൻ തൃശൂർ ബീച്ച് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ അമർത്തുക.